ഇറക്കിയത് അത് അടിമകൾക്ക് അല്ലാഹു തആല വിതരണം ചെയ്ത് പഠിപ്പിച്ചു കൊടുത്തത്. അത് രണ്ടാമത്തെ ജാതി. വഖിസ്മുൻ, വേറെ ജാതി ഉണ്ട് അല്ലാഹുവിന്റെ നാം അലിമഹു ബഅദു ഖൽഖി മിൻ റുസുലിഹി വസ്ഫിയാഹി വഔലിയാഹി. കശ്ഫ് വഴി ചില ഔലിയാക്കൾക്ക് വിവരം കിട്ടും, വഹ്യു വഴി അമ്പിയാക്കൾക്കും വിവരം കിട്ടും. അങ്ങനത്തെ ചില ഇസ്മുണ്ട്. എവിടെ ഇല്ല? ഖുർആനില്ല, ഖുർആനില്ല. അതാണ് ഹദീസിൽ കാണുന്ന ചില അസ്മാവ്. അത് റസൂലുള്ളാഹി വഹ്യു വഴി കിട്ടിയതാ. എവിടെ ഇല്ലതാനും മനസ്സിലാവണില്ല. എവിടെ ഇല്ലതാനും? ഖുർആനിലില്ലതാനും. അപ്പൊ മൂന്ന് ജാതിയായി. വഖിസ്മുൻ. ഇനി വേറൊരു ജാതി പേരുണ്ട് അല്ലാഹുക്ക്, ഇസ്തഗ്ഫറ ബിഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദഹു വലം യത്തലി അലൈഹി അഹദു മിൻ ഖൽഖിഹി. വേറെ ചില നാമങ്ങൾ അള്ളാഹു തആലക്ക് ഉണ്ട്, അത് അള്ളാഹു ഒരാൾക്ക് പറഞ്ഞു കൊടുത്തിട്ടില്ല. അപ്പൊ നാല് ജാതി. ഒന്ന് അള്ളാഹു സുബ്ഹാനഹു വതആലക്കുള്ള പേര് മലക്കുകൾക്ക് അറിയിച്ചു കൊടുത്തു, അങ്ങനത്തെ കുറച്ച് പേരുണ്ട്. രണ്ട്, അള്ളാഹു സുബ്ഹാനഹു വതആല മുർസലീങ്ങൾക്കും അവന്റെ പ്രത്യേകമായ ഔലിയാ ഖവാസിനും അറിയിച്ചു കൊടുത്തു. മൂന്ന്, അള്ളാഹു തആല ഖുർആനിൽ ഇറക്കി. നാല്, അള്ളാഹു തആലക്കുള്ള പേരാണ്, അവൻ അവന്റെ നഫ്സിന് വെച്ച പേരാണത്. പക്ഷേ അതാർക്കും അള്ളാഹു തആല അറിയുകയല്ല, അത് അള്ളാഹുന്റെ ഇൽമുൽ ഗൈബിൽ മാത്രം സംക്ഷിപ്തമാണ്, നിക്ഷിപ്തമാണ്. അള്ളാഹു അല്ലാതെ ആർക്കും അറിയൂല. അങ്ങനെയുണ്ട്. പിന്നെ അത് അങ്ങനെ ഉണ്ട് നിങ്ങൾക്ക് എവിടുന്ന വിവരം കിട്ടിയത് മൂലിയരെ എന്നൊരു ചോദ്യമുണ്ട് അവിടെ. അതിന് മറുപടി എനിക്ക് പറയാൻ പോണത്, അങ്ങനെ ആർക്കും അള്ളാഹു തആല വിവരം കൊടുത്തിട്ടില്ലെങ്കിൽ അങ്ങനത്തെ ഒരു അസ്മാവിനെ പറ്റി നിങ്ങൾക്ക് എങ്ങനെ വിവരം കിട്ടിയത്? വിവരം കിട്ടും. അത് വിവരം കിട്ടിയത് അങ്ങനത്തെ ചില അസ്മാ ഉണ്ട് എന്ന് അള്ളാഹു വഹയിൽ അറിയിച്ചു കൊടുക്കും. എന്നാ അസ്മാ പറഞ്ഞിട്ട് കൊടുക്കില്ല, ഹദീസിൽ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് അസ്മാ ഇത് ചില അസ്മാ ഒക്കെ ഭംഗിയാണ്. നോക്കി നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടാ. ഇനി നിങ്ങൾ ശ്രദ്ധിക്കാം തരാം. പിന്നെ എൻ്റെ കൂടെ പറയാ, എന്ത് പ്രയാസമുണ്ടെങ്കിലും ഈ ദിക്ർ ചൊല്ലിയാൽ പ്രയാസം തീരുമെന്ന് എല്ലാ മഹാന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്ന ഈ ദിക്ർ, أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم اللهم إني عبدك وابن عبدك وابن أمتك ناس يتي بيدك مال في حكمك وعدل في قضاؤك عدل في قضاؤك أسألك بكل اسم هو لك سميت به نفسك أو أنزلته في كتابك أو علمته أحدا من خلقك أو استغثرت به في علم الغيب عندك أن تجعل القرآن العظيم ربيع قلبي ونور صدري وجلاء حزني وذهاب همي وغمي وذهاب همي. ايه ذكر ورياض چلليال അവന്റെ ഏത് പ്രയാസവും അള്ളാഹു നീക്കി കൊടുക്കുമെന്ന് പുണ്യ റസൂൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഹദീസ് റസൂൽ പറഞ്ഞപ്പോൾ ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. ഫഖീല, അപ്പോൾ ചോദിക്കപ്പെട്ടു, യാ റസൂലല്ലാഹ്, പുണ്യ നബിയെ, അഫലാ നതഅല്ലമുഹാ, ഞങ്ങൾ ഇത് പഠിച്ചോട്ടെ നബി എന്ന് ഞങ്ങൾ നബിയോട് ചോദിച്ചു. നിങ്ങൾ ഇപ്പൊ ഈ പറഞ്ഞ ഞങ്ങൾ അങ്ങനെ തന്നെ പഠിച്ചോട്ടെ. കലബല, പഠിക്കേ. എംബകി, കേട്ടോട്ടോ, നിങ്ങളും പഠിക്കേണ്ടി വരും. എംബകി ലികുല്ലി മൻ സമിഅഹാ അയതഅല്ലമഹാ, ഈ വാക്ക് കേട്ടവർക്കൊക്കെ അത് പഠിക്കൽ നിർബന്ധമാണ്, അത്യാവശ്യമാണ്. എംബകീന്നേ നബി പറയുള്ളൂ, എൻ്റെ അർത്ഥം നിർബന്ധമാണ് തന്നെയാണ്. എംബകി അത്യാവശ്യമാണ്. ലികുല്ലി മൻ സമിഅഹാ അയതഅല്ലമഹാ, ഇത് കേട്ടവർക്കെല്ലാം ഇത് പഠിക്കൽ അത്യാവശ്യമാണെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.